മിസൈൽ വിക്ഷേപണം അമേരിക്കയുടെ സൈനിക ഭീഷണിയെ പ്രതിരോധിക്കുന്നതിന്റെ ഭാഗമായിട്ടെന്ന് ഉത്തരകൊറിയ. അതേസമയം ഉത്തരകൊറിയയ്ക്കെതിരെ അമേരിക്ക കൂടുതൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്തി. വിശദാംശങ്ങളുമായി മധു കൊട്ടാരക്കര ചേരുന്നു. പ്രത്യേകിച്ച് കൊറിയൻ പ്രദേശത്ത് സംഘർഷത്തിന് അയവ് വന്നിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ന്യൂജേഴ്സിയിൽ നിന്നാണ് മധു ചേരുന്നത്. മധു, ഗുഡ് മോർണിംഗ് ആൻഡ് ഗുഡ് ഈവനിംഗ് ടു ഓൾ അവർ അമേരിക്കൻ ഫ്രണ്ട്സ്. യഥാർത്ഥത്തിൽ ഈ നോർത്ത് കൊറിയൻ സ്വേച്ഛാധിപതി എന്തെങ്കിലുമൊക്കെ ചെയ്തു കൂട്ടുമെന്നുള്ള ഭയം അമേരിക്കയിലുണ്ടോ? ഗുഡ് മോർണിംഗ് എസ് കെ. ഉത്തരകൊറിയ അവരുടെ മേഖലയിൽ അമേരിക്കയുടെ തുടർച്ചയായ സൈനിക ഇടപെടലുകളിൽ നിന്ന് സ്വയം പ്രതിരോധിക്കുവാനുള്ള നടപടികളുടെ ഭാഗമായിട്ടാണ് മിസൈലുകളുടെ പരീക്ഷണങ്ങൾ നടത്തിയതെന്നാണ് ഉത്തരകൊറിയ ഇപ്പോൾ പറയുന്നത്. ഈ പരീക്ഷണങ്ങൾ അയൽ രാജ്യങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത വിധമായിരുന്നുവെന്നും ഉത്തരകൊറിയയുടെ സ്റ്റേറ്റ് മീഡിയ പറഞ്ഞിരിക്കുന്നത്. ഈ ജപ്പാന് മുകളിലൂടെ പറന്ന ഇന്റർമീഡിയറ്റ് റേഞ്ച് ബാലിസ്റ്റിക് മിസൈൽ ഉൾപ്പെടെ 6 മിസൈലുകളാണ് ഉത്തരകൊറിയ കഴിഞ്ഞ 12 ദിവസങ്ങൾക്കുള്ളിൽ വിക്ഷേപിച്ചത്. ഈ വിക്ഷേപണങ്ങളെല്ലാം സാധാരണ നിലയ്ക്കുള്ളതായിരുന്നുവെന്നും രാജ്യത്തിന്റെ സുരക്ഷയും മേഖലയിലെ സമാധാനം കാത്തുസൂക്ഷിക്കുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നുവെന്നും വ്യോമയാന വിഭാഗത്തിനെ പ്രതിനിധീകരിച്ചുകൊണ്ടുള്ള വക്താവ് വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. സിവിൽ ഏവിയേഷൻ രംഗത്ത് പാലിക്കേണ്ട എല്ലാ സുരക്ഷാ മാനദണ്ഡങ്ങളും മുൻകരുതലുകളും പാലിച്ചുകൊണ്ടുള്ള പരീക്ഷണങ്ങളാണ് ഇതുവരെ നടത്തിയിരിക്കുന്നത്. അന്തർദേശീയ വ്യോമയാന മേഖലയ്ക്ക് ഉത്തരകൊറിയ ഒരു ഭീഷണി ഉയർത്തുന്നുവെന്ന് ഇന്റർനാഷണൽ സിവിൽ ഏവിയേഷൻ ഓർഗനൈസേഷൻ അടുത്ത കാലത്ത് പറഞ്ഞതിനെ തുടർന്നാണ് ഇത്തരമൊരു പ്രതികരണവുമായി നോർത്ത് കൊറിയ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അതേസമയം അമേരിക്കയും സൌത്ത് കൊറിയയും വിമാനവാഹിനി കപ്പലുകളിൽ സംയുക്ത സൈനിക അഭ്യാസം ഇന്ന് നടത്തുകയുണ്ടായി. മിസൈൽ വിക്ഷേപണങ്ങളെ തുടർന്ന് ഉത്തരകൊറിയയ്ക്ക് മേൽ പുതിയ ഉപരോധങ്ങൾ അമേരിക്ക ഇന്ന് ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഉത്തരകൊറിയയുടെ ആയുധ പദ്ധതികൾക്ക് വേണ്ട സഹായം നൽകുന്ന 2 സിംഗപ്പൂർ കമ്പനികളെയും മാർഷൽ ദ്വീപുകളിലെ ഒരു സ്ഥാപനത്തെയുമാണ് അമേരിക്ക ഉപരോധത്തിലൂടെ ലക്ഷ്യം വെക്കുന്നത്. എസ് കെ.